ഇവിടെയൊക്കെ എന്ന് വന്നാലും നല്ല ഭംഗിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഫോറിൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവർ നല്ല ടൂറിസ്റ്റ് സെൻറ്റേഴ്സാക്കി മാറ്റിയാണ്. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എന്തോരം കിളികളാ! അതാ ആ മരത്തുമ്പ നോക്കി കണ്ട എന്തോരം കിളികളാ. പണ്ടൊക്കെ ഞങ്ങൾ എങ്ങനെയാണെന്നറിയോ, വെള്ളം മഴ പെയ്ത് കുറേ വെള്ളം പൊന്തും, ഇവിടെയൊക്കെ വെള്ളമായിരിക്കും. അപ്പൊ ഇവിടേക്കുള്ള ഒരു ചെറിയ മണ്ണ് റോഡായിരുന്നു പണ്ട്. അപ്പൊ ഇവിടെ വരെ ഇറങ്ങി, അവിടെ റോട്ടിൽ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടം വരെ വഞ്ചി ഇടും, വലിയ വഞ്ചി ഇടും. എന്നിട്ട് ആ വഞ്ചിയിൽ തുഴഞ്ഞാണ് ഞങ്ങള് അവിടെ ഒരു ദ്വീപ് പോലൊരു സ്ഥലമാണ് ഈ കടുപ്പൂക്കര. ഒരു ദ്വീപ് പോലെയാണല്ലേ കടുപ്പൂക്കര എന്ന് പറഞ്ഞാൽ 4 വശം വെള്ളം, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് ശരിക്കും പറഞ്ഞാൽ. പണ്ട് റോഡൊന്നുമില്ല, ഇപ്പൊ ടാറിട്ട നല്ല റോഡ്, നല്ല സൂപ്പർ റോഡായി. പിന്നെ ഇവിടൊക്കെ മീൻപിടുത്തക്കാരും കൃഷിയും നെല്ലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല. കൃഷിയൊന്നും പണിയണില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ കുറെ നാളായിട്ട് വെള്ളം മാത്രമേ ഉള്ളൂ. പണ്ട് ഈ മഴക്കാലത്ത് ഇവിടെ ഈ കുറെ ഈ ഒരു നീലക്കോഴി, അത് മഴ വറ്റി വെള്ളം വറ്റി വരുന്ന സമയത്ത് നീലക്കോഴികൾ കണ്ടമാനം ഇങ്ങനെ ഇരിക്കുകയാണ്. മീൻ പിടിക്കും. എനിക്ക് പണ്ട് ഉള്ള ഒരു ആഗ്രഹം വെച്ചാൽ ഇതാ ഭാഗത്ത് കണ്ട ഒരു 4 സ്റ്റാർ ഒരു ഹോട്ടൽ റിസോർട്ട് പണിയണമെന്ന് വലിയ താല്പര്യം. ഈ ഏരിയയൊക്കെ നല്ല സൂപ്പർ ഏരിയകളാണ്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എറണാകുളമാതിരി തന്നെ നമുക്ക് ഹോട്ടലും റിസോർട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പക്ഷെ ആരും അതിന് അത്ര മുൻകൈ എടുക്കണില്ലാവുന്നുണ്ട്. ഇവിടെ സ്ഥലം മേടിക്കാൻ കിട്ടുമോ? ഇപ്പൊ അതൊരു പ്രശ്നമായിട്ടുണ്ട്. മണ്ണിട്ട് നികത്താൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം. ഞങ്ങള് വെറുതെ മഴ ഓടുണ്ടാവും. ശരിയെന്നാ. ഒന്ന് ക്ഷീണിച്ചല്ലോ. ശരീരമൊക്കെ ക്ഷീണിച്ചല്ലോ. വണ്ണൊക്കെ കുറഞ്ഞു. ശരിയെന്നാ, ഓക്കെ. അതെ, അത് ശരി. മനസ്സിലായി. ഇവിടെ ഇപ്പം ഈ മരങ്ങൾ വെച്ച കാരണം ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണലുള്ള നല്ല സൂപ്പർ വഴിയായിട്ട് മാറും. പണ്ട് എന്തോ കുറേ പോയിട്ടുണ്ട്. അതെ, അമ്മായിയുടെ വീട് ഇവിടെ ഉള്ള കാരണം. ഇവിടേക്ക് മീൻ ഇഷ്ടംമാതിരി ഉണ്ടാവും അല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഉപ്പ്, ഇതിന്റെ അപ്പുറത്ത് ഉപ്പ് വെള്ള. അവിടെ അല്ലേ? അതാണ് അവിടെ കിട്ടിയേക്കണേ. അത് ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി. അതപ്പോ എല്ലാ വർഷവും കിട്ടുമോ? എപ്പോഴും കിട്ടില്ല, മഴക്കാലത്ത് കിട്ടില്ല. അത് തുറന്നു വിടും. പുഴയെന്നുള്ള വെള്ളം വന്ന സ്ഥലമല്ലേ. മഴക്കാലത്ത് ഉപ്പ് വെള്ളത്തിന്റെ പ്രശ്നമില്ലല്ലോ. വേനൽക്കാലം ആകുമ്പോഴാണ് ഉപ്പ് വെള്ളം ഇങ്ങോട്ട് വരാണ്ട് അവിടെ ചിറകെട്ട അവിടെ മീൻ പിടിക്കാനൊക്കെ ഉണ്ട് ആൾക്കാർ വല വീശി. ചിലപ്പോൾ ഇടിവെട്ടുകൊണ്ടതായിരിക്കും, പറയാൻ പറ്റില്ല. മരങ്ങൾ ഇടിവെട്ടുകൊണ്ട് കഴിഞ്ഞാൽ അങ്ങനെ ഉണങ്ങിയതായിട്ട് നിൽക്കും. പറമ്പാടുണ്ടാവോ? നല്ല നല്ല കാട് പിടിച്ച മാതിരി ഉണ്ടല്ലോ. നല്ല വനം മാതിരി ഉണ്ടല്ലോ അല്ലേ? നമ്മൾ മറ്റേ ആലപ്പുഴ പോവില്ലേ, ആലപ്പുഴ ബോട്ടിൽ പോകുമ്പോഴേ അവിടെ ഇതുപോലെ ഒരു വനംമാതിരി ഒരു സംഭവമുണ്ട്. അവിടെ കിളികളൊക്കെ ആയിട്ടുള്ള കുറേ കിളികളും റിസോർട്ടും ഉണ്ടെന്നുണ്ട്. കണ്ടൽക്കാടില്ല, അത് തന്നെ നല്ല സൂപ്പറായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ അല്ലേ.
അത് ശരി. ഓ ഇതേ മീനോടാ അമ്പടാ വലിയ മീനുള്ളത്. ആ കാളാഞ്ചി ആയിരിക്കും ചിലപ്പോൾ. ആ അല്ല കാളാഞ്ചിയൊക്കെ ഇവിടുന്ന് പണ്ട് കണ്ടമാനം നമ്മളൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ട് കാളാഞ്ചി ഇവിടുന്ന്. ഈ തോട്ടിലെ മീൻ ഭയങ്കര ടേസ്റ്റാ. ആ അതെന്താ കാരണം? നല്ല പുഴ, നല്ല അതല്ല അത് പുഴയായിട്ട് കണക്ഷനുള്ള നല്ല വെള്ളം പറയണ. ആ അല്ല അത് വെള്ളം നല്ലതാവാൻ കാരണം പുഴയായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പം അതിൽ നിന്ന് നല്ല വെള്ളം ഇതിലേക്ക് കയറി എപ്പോഴും നല്ല ഇതായിട്ട് കിടക്കും, ഫ്രഷ് ആയിട്ട് കിടക്കും. ഈ വെള്ളം വറ്റും, വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇതൊക്കെ വറ്റും. ഈ തോടാ ഇതാ. ആഹാ. എന്നിട്ട് തോട്ടില് വെള്ളം വറ്റി കഴിയുമ്പോൾ ഇങ്ങനെ ചെളി ഇങ്ങനെ വിണ്ട് ഇങ്ങനെ. ആ ഓ ഓ. അപ്പൊ ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഇക്കരയ്ക്ക് പോകാനായിട്ട്, അമ്മായിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്, അപ്പൊ ഞങ്ങൾ തോട് നടന്ന് നടന്നു പോകാൻ പറ്റുമല്ലേ? അത് ശരി. ഞാൻ വിചാരിച്ചു എപ്പോഴും ഈ വെള്ളം ഇങ്ങനെ തന്നെ കിടക്കുന്ന. വെള്ളം വറ്റും, നല്ല വേനൽക്കാലം വന്നു കഴിയുമ്പോ ഇതൊക്കെ വറ്റും. ഇപ്പൊ അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല. അല്ല ആദ്യം പക്ഷെ ഉണ്ടാവാണ് ഇപ്പൊ പറ്റേണ്ടതല്ല, വേനൽക്കാലായില്ല ഏകദേശം. വറ്റും. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് ഇങ്ങനെ തോട് കടന്ന് ഇവിടെ നിൽക്കുമ്പോ നല്ല കാറ്റാട്ടാ, നല്ല സൂപ്പർ കാറ്റാ. ഒരു പൂവുണ്ടിട്ടാ. ഇത് സാധാരണ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന പൂക്കളാ, മരങ്ങളാ. നല്ല രസമാണ്. ഇപ്പൊ ഇവിടെ എനിക്ക് തോന്നേ വെള്ളം പറ്റിയ കാരണം മീൻ ഇഷ്ടമായി കിട്ടണ്ടാവും ഈ കൊക്കിനൊക്കെ. അതന്നെ കൊക്ക്, അതേ നീലക്കോഴി, നമ്മൾ നേരത്തെ പറഞ്ഞ നീലക്കോഴി എന്തോരം നോക്കി. ഇതിലങ്ങോട്ട് പോവാം വേണമെങ്കിൽ. പക്ഷെ കൊക്കള് നല്ല അവിടെ അല്ലേ. അത് ശരിയാ. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അവരിവിടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട് അല്ലേ. കാട് മാത്രമല്ല ഇവിടെ എപ്പോഴും അവരുടെ ഒരു ആവാസ കേന്ദ്രമാണ് ശരിക്കും പറഞ്ഞാൽ. കൊക്കുകൾ ഭയങ്കര രസമായിട്ടുണ്ട്, നല്ല രസമുള്ള. അവർക്ക് തീറ്റ കുറേ കാലത്തോളം. അതെ. അല്ല അപ്പൊ ആ റോഡ് ഉണ്ടായില്ലേ? അതെ, ഈ വഴിയായിരുന്നു ആദ്യം. അത് ശരി. സൗണ്ട് ഉണ്ടാക്കണം. അത് കൊക്കുണ്ട്, എല്ലാത്തരം കിളിയും. അതെ, ആ കുഞ്ഞു കിളിയുണ്ടോ? എല്ലാത്തരം കിളികളും ഉണ്ട്. ഒരു കുഞ്ഞു കിളി, പൊന്മാൻ. നീലപ്പൊന്മാനെ എൻ്റെ നീലപ്പൊന്മാനെ. ആ പാട്ട് പാടാൻ തോന്നുന്നുണ്ട് ഇവിടെ വരുമ്പോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഓരോ ഫോറിൻ ചാനലിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിട്ട് തോന്നും. കാറ്റിപ്പോഴും ഉണ്ട്, തണലൊക്കെ ഉണ്ട്. ഇങ്ങോട്ടൊന്ന് ഈ വഴിക്കൊന്ന് നമുക്കൊന്ന് കുറച്ച് പോയി നോക്കാം. വലിയ കുഴപ്പമില്ല, പുല്ലില്ല. പടിയും കോലൊക്കെ ഉണ്ട്, സൂക്ഷിച്ചത്. പോവാ. ഇത് ഇപ്പൊ കിളികൾ കൂടുതലാണോ അതോ കുറവാണോ? അതെ. അത് തിന്നിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കും. വെള്ളം വറ്റി തുടങ്ങി.